എൻ്റെ ഒരു വൈഫാവും. അവ ഉൾക്കാലത്ത് 5-6 മാസവും ഒരു 60 ദിവസത്തിന് മുമ്പ് വീണതാണ് വീട്ടിൽ. വീണ് കഴിഞ്ഞ് പരിസരത്ത് തന്നെ പോയി ചല്ലിനോർക്ക് തന്നെ വേദനക്കുള്ള മരുന്നും ഒക്കെ തരും. അങ്ങനെ നടന്ന് പലയിടത്തിനും എക്സ്റേ ഒക്കെ എടുത്ത് എല്ലാവർക്കും ചിഹ്നലെടുത്തും പറഞ്ഞ് മരുന്ന് തരും. മരുന്ന് കഴിച്ചിട്ട് കുറവില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ വന്ന് കണ്ട് ഡോക്ടർ പറഞ്ഞ് ഒന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞ് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ എക്സ്റേയിൽ പൊട്ടുണ്ട്, അകൽച്ചുണ്ട്, ബോർഡ്സിന് കംപ്ലൈൻ്റ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അങ്ങനെ MRI എടുക്കാൻ പറഞ്ഞു. വീണ്ടും പോയി MRI എടുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാതെ ഇത് ശരിയാവില്ല, ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത്. അങ്ങനെ ഗുളിക അങ്ങനെ ഇപ്പം ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല, വേദനയൊന്നുമില്ല, എല്ലാം സക്സസ്സായി. സർജറി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അധികം വേദനയൊന്നും തോന്നണില്ല. പിന്നെ ഡോക്ടർ സാറിൻ്റെ സർജറിയുടെ ഇതുകൊണ്ട് എനിക്ക് വേദന കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഡോക്ടറോടും ഇവിടുത്തെ സ്റ്റാഫിനോടും എല്ലാവരോടും നന്ദി പറയുന്നു.